ഈ വർഷത്തെ ശബരിമല തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ അനന്തഗോപൻ. മുൻ വർഷങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർക്ക് നൽകിയ സൗകര്യങ്ങളെല്ലാം ലഭ്യമാക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ ദേവസ്വം ബോർഡ് ഒരുക്കിക്കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. ദൂരദർശൻ വാർത്തയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 80ഓളം മരാമത്ത് പണികൾക്കുള്ള അനുമതി തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ശബരിമലയിൽ പുതുതായി ഒരു 168 യൂറിനുകൾ സ്ഥാപിക്കാനുള്ള തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം നൽകുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർക്ക് നൽകിയിട്ടുള്ള സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങളെല്ലാം തന്നെ തുറന്ന് ലഭ്യമാകുന്ന തരത്തിലുള്ള എല്ലാ ഇടപെടലുകളും ഇപ്പോൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. അതിലിപ്പോൾ 43ഓളം കരാറുകൾ കൊടുക്കുന്നതിൽ 38ഓളം കരാറുകൾ പോയി കഴിഞ്ഞിട്ടുണ്ട്. കുത്തകകളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ലേല നടപടികളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ മുൻകൂട്ടി തന്നെ ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്.